രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ हरे कृष्णा प्रभु जी, प्रणाम प्रभु जी। हरे कृष्ण माताजी, हरे कृष्ण प्रणाम माताजी। प्रभु जी प्रणाम प्रभु जी। प्रभु वत्स माताजी अല്ലേ सरला सर सत्यवती माताजी। സത്യവതി മാതാജി ഒരു സെക്കൻഡ് ഞാൻ ഓക്കെ ശരി അതാ प्रभु थैंक यू। ഹരേ കൃഷ്ണ മേക്ക് ഹോസ്റ്റ് ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിനീതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിദം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ गोपेश गोपिका कांता राधा कांत नमस्तुते. तप्त कांचन गौरांगे राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतिनां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिने. नमस्ते सारस्वदेवे गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे. हरे कृष्ण प्रभुपाद की जय, गुरुदेव की जय, आनंद गौड़ी वैष्णव भक्त की जय. हरे कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് നാമം ജപിക്കുമല്ലോ. അപ്പൊ എല്ലാവരും കൂടെ ഒന്നിച്ച് നാമം ജപിക്കുക കേട്ടാ. ഹരേ കൃഷ്ണ. മ്യൂട്ടായാലും കുഴപ്പമില്ല, മ്യൂട്ടായിട്ട് എല്ലാവരും നാമം ജപിക്കണം. ആ സമയത്ത് ക്ലാസ് തുടങ്ങുന്ന സമയത്ത് നമ്മള് നാമം ജപിക്കണമല്ല. അപ്പൊ എല്ലാവരും നമ്മളെല്ലാം ജപിക്കുക. സമയത്ത് പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മളും പ്രാർത്ഥന, അതിന് സ്ലൈഡ് ഷെയർ ചെയ്യുന്നത്. ആ സമയത്ത് പ്രാർത്ഥന നമ്മൾ വായിക്കുക. അതുപോലെ തന്നെ നാമം ജപിക്കുന്ന സമയത്തും നമ്മൾ നാമം ജപിക്കണം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ കാര്യം അതാണ്. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ തുടക്കം അതേപോലെ തന്നെ ആയിരിക്കണം. ഇത് നേരിട്ട് നമുക്കറിയാം, ബ്രഹ്മാവ് നേരിട്ട് ഭഗവാൻ ബ്രഹ്മാവിന് ഹൃദയത്തിലേക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ ഹൃദയത്തിൽ അത് സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം എന്തായിരിക്കണം? എത്രയും പ്യൂരിഫൈ ആണ്, അത്ര അതിനനുസരിച്ചോ ഹൃദയത്തിലേക്ക് അത് കിട്ടുള്ളൂ, ഗ്രാസ്പ് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്.
അപ്പൊ എത്രയും പരിശുദ്ധി ആക്കുന്നത് നമ്മൾ അത്രയും നല്ലതാണ്. നമുക്ക് പരിപൂർണ്ണ പരിശുദ്ധിക്ക് എത്തിയില്ലെങ്കിലും കുറച്ചെങ്കിലും നമ്മൾ പരിശുദ്ധിക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അത് നമ്മളെ സൈഡിൽ നിന്നാണ്. നമുക്കറിയാം അതൊക്കെ പോയിന്റ്സുകളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഹരേ കൃഷ്ണ. പിന്നെ എക്സാം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ കഴിഞ്ഞ? ഹരേ കൃഷ്ണ. കഴിഞ്ഞ പ്രഭു കഴിഞ്ഞ കഴിഞ്ഞ ഹരേ കൃഷ്ണ. ഒക്കെ എഴുതിയിട്ടുണ്ട് പ്രഭു, എന്തോന്നും അറിയത്തില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒട്ടുണ്ടാവില്ല. പഠിച്ച് മറന്നു പോകും പ്രഭു. എല്ലാം അറിയായിരിക്കും, എഴുതാൻ സമയം എല്ലാം അറിയാവുന്ന ആൻസർ ആയിരുന്നു, പക്ഷെ എല്ലാം മറന്നുപോയി. മറന്നുപോയി അല്ലേ? ഉടനെ മറക്കും. ടഫായിരുന്നു. അപ്പോൾ ഓർമ്മ എഴുതിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. മണ്ണിനെക്കാട്ടിലും കുറച്ച് ടഫായിരുന്നു. അതെ, അതുപോലെ ക്വസ്റ്റ്യൻ മണ്ണിന്റെ കിട്ടുമ്പോഴേ അങ്ങ് മറക്കണം. ഹരേ കൃഷ്ണ. ശ്ലോകം എങ്ങനെ ഉണ്ടായിരുന്നു? ശ്ലോകം കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ? ലോകം കുഴപ്പമില്ല. ശ്ലോകവും അങ്ങനെ തന്നെ അങ്ങ് മറക്കും, പിന്നെ ഓർത്തെടുത്ത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുറച്ചുകൂടി ഈസിയായി. ചിലവർക്ക് ശ്ലോകം ബുദ്ധിമുട്ടായിരിക്കും, പലരും പല ഇതായിരിക്കും. ചിലവർക്ക് ശ്ലോകം ഈസി ആയിരിക്കും, ചിലവർക്ക് ഇത് ടഫ് ആയിരിക്കും. അല്ലേ പ്രഭു? പഠിച്ചു വയ്ക്കുമ്പോഴേ നമ്മൾ ചോദിക്കുമ്പോഴങ്ങ് മറന്നു പോവുകയാണ് ചെയ്യണത്. അപ്പോഴെന്തോ അങ്ങ് ടെൻഷൻ കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, അങ്ങ് മറക്കും. പിന്നെ ഏജിന്റെ ചെറിയ ഫാക്ടേഴ്സ് ഉണ്ടല്ലോ. അങ്ങനെയാണ്, ഏജ് വയസ്സായവരാണല്ലോ എല്ലാവരും മോർ ദാൻ 40, 50, 60 നമുക്ക് പ്രായക്കുറവില്ല. ചെറുതിലെ പഠിച്ചതുപോലെയുള്ള ഓർമ്മതിക്കലൊന്നും ഇല്ല ഇപ്പോഴും. ഉണ്ടാവില്ല. അതാണ് നമ്മള് ലേറ്റ് ആയി എന്നാലും നമ്മൾ എന്താ ചെയ്യാ, നമ്മൾ പരിശ്രമിക്കുക അല്ലെ? പരിശ്രമിച്ചോണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ബാക്കി ഭഗവാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഭഗവാനെ. കൃഷ്ണ. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. കാരണം എന്ന് വെച്ചാൽ എത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന അത്രയും. നമ്മൾ ലേറ്റ് ആയി സ്റ്റോപ്പ് ചെയ്യാന്നല്ല, നമ്മൾ ട്രൈ ചെയ്യാം. അത് പറഞ്ഞത് അതന്നല്ല. സ്വല്പം അഭ്യസ്തരായതോ മഹത്വയ. അറിയാലോ നിങ്ങൾക്ക് അല്ലെ? കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ ഇത്തിരി കൂടെയൊക്കെ പറ്റുമായിരുന്നു. പരിശ്രമിക്കുക. അതില് നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞതിൽ ഇപ്പൊ എത്ര 2 സെക്ഷൻ കഴിഞ്ഞില്ല. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ശ്ലോകം ഏതാ? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഓക്കെ. പരിത്രാണായ സാധൂന അല്ലെ? ഭക്തരെ സംരക്ഷിക്കും. അത് നമുക്ക് ഉറപ്പുണ്ട്. അതൊരു വിശ്വാസം. ഓക്കെ. ആർക്കാ മാതാജി? ആര് വരെ പറഞ്ഞത്? അത് അല്ല, ഇഷ്ടപ്പെട്ട ശ്ലോകങ്ങളാണ്. മാതാജിയാ പറഞ്ഞേ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ ആർക്കാ വ്യത്യസ്തമായിട്ട്? ചിലർക്ക് അന്ത്യകാലേച്ചാണ്, ചിലർക്ക് അതെ അത് അതിലാ വരുന്നത്. നമ്മുടെ കൂടെ ഉണ്ടാവും. ഓക്കെ. അതന്നെ. അന്ധകാലേച്ച മാമയ സ്മരണമുക്ത കലയവരല്ലേ? അതന്നെ. അതിനു വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് അല്ലേ? തീർച്ചയായിട്ടും അല്ലേ? നമ്മള് ശരിക്കൊരു പരീക്ഷണമാണല്ലോ. നമ്മള് പരീക്ഷ ആ സമയത്താ പറയുന്നത് അല്ലേ? പിന്നെ വേറെ ആർക്ക് വേറെ ശ്ലോകം ഇഷ്ടപ്പെട്ടത്? സ്വല്പം അഭ്യസ്തരായതോ അല്ലേ? ഓക്കെ. കുറച്ചെങ്കിലും ചെയ്യാം ഭഗവാന് വേണ്ടി. നമുക്ക് മുഴുവൻ ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല, നമുക്ക് അതിനുള്ള ബുദ്ധിശക്തി കുറവാണ്, എല്ലാതും കുറവാണ് കലികാലത്തിൽ. പക്ഷെ കുറച്ചെന്തെങ്കിലും ചെയ്യാം. അതാണ് കലിയുഗത്തിന്റെ പ്ലസ് പോയിന്റ്സും. അറിയാലോ, അത് ഭാഗവതത്തിൽ പഠിക്കണല്ലേ? കലിയുഗത്തിന്റെ പ്രത്യേകതയാണത്. നമുക്ക് കുറച്ചെന്തെങ്കിലും ചെയ്താൽ മതി. മറ്റുള്ള യുഗങ്ങളെ പോലെയല്ല കലിയുഗം. പക്ഷെ കുറച്ച് ചെയ്യാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇത് ശ്ലോകം ഇഷ്ടപ്പെട്ടത്? ഈ 2 അഹം സർവസ്യ പ്രഭവോ. സർവസ്യ പ്രഭവോ അല്ലെ? എല്ലാത്തിന്റെ കാരണക്കാരൻ ഞാനാണെന്നുള്ള. അപ്പൊ നമ്മള് ഭഗവാനാണ് അൾട്ടിമേറ്റ്. എല്ലാത്തിന്റെ പിറകില് ഭഗവാൻ എന്നുള്ള അടിയുറച്ച വിശ്വാസം നമ്മളിലേക്ക് കൊണ്ടുവരണം. പിന്നെ എത്ര യോഗീശ്വര കൃഷ്ണ എത്ര പാർത്ഥ ധനുർധര തത്ര ശ്രീ വിജയോ ദൃഢനീതേർ മതിർമമ. ഓക്കെ. അത് ലാസ്റ്റ് ശ്ലോകമായി അല്ലേ? ലാസ്റ്റ് ശ്ലോകം. ആ ലാസ്റ്റ് ശ്ലോകത്തില് പറയുന്നത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നത് എന്താണ്? അതായത് സഞ്ജയൻ പറയുന്നത് കാരണം എത്ര പോലെ എത്ര ധനു
അതായത് നമ്മള് 2 പോയിന്റാണ് അതിൽ പറഞ്ഞത്. നമുക്ക് വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്. ഞാൻ കഴിഞ്ഞതിന്റെ ചോദിച്ചത്. അതായത് ഭഗവാൻ ഇല്ലാതെ ഒന്നും ചലിക്കില്ല. പക്ഷെ അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ വേണം. അതാണ് രണ്ടും കണക്ട് ചെയ്യുന്നത്. അർജുനനെയും ഭഗവാനെയും കണക്ട് ചെയ്യുന്ന ശ്ലോകത്താണ്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും നാമം ജപിക്കാറില്ലേ? ഉണ്ട് പ്രഭു. ഹരേ കൃഷ്ണ. 16 മാല. 16 മാല മസ്റ്റാണ്, നമുക്കറിയാവുന്നതാണ്. 14 മാല യമനിയമങ്ങള് മസ്റ്റാണ്. മിസ്സായവര് അത് തീർച്ചയായിട്ടും ചെയ്യണം. കാരണം അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോഴ്സ് ആണത്. അപ്പൊ അത് നമുക്കത് മുഴുവൻ കിട്ടണമെങ്കിൽ നാമജപം മസ്റ്റാണ്, യമനിയമങ്ങളും മസ്റ്റാണ്. അത് എപ്പോഴും മൈൻഡിൽ വെക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് പതുക്കെ അധ്യായത്തിലേക്ക് കടക്കാം. നമ്മളെ ഇതിലെ അധ്യായം 12 ഭക്തി യോഗം. സോറി, 12 അല്ല, 13 അല്ലേ? ഓക്കെ, 13. ഓക്കെ, 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. അപ്പൊ നമുക്ക് ബേസിക് ആയിട്ട് അറിയാം. ആദ്യത്തെ 2 സെഷൻ ഒന്ന് ഭഗവതിനെ 3 തിരിച്ചിട്ടുള്ളതെന്ന് അറിയാലോ. ഏതൊക്കെയത്? ഭഗവതിനെ 3 തിരിച്ചിട്ടില്ലേ ജനറൽ ആയിട്ട്? ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. ആദ്യത്തെ എന്താണ്? ആദ്യത്തെ സെഷൻ 1 തൊട്ട് 6 വരെ ഏതാണ്? കർമ്മയോഗം. കർമ്മയോഗം. പിന്നത്തത് 7 തൊട്ട് 12 വരെ ജ്ഞാനയോഗം. 12 വരെ ആരാ പറഞ്ഞത്? ഭക്തിയോഗം പ്രഭു. ഭക്തിയോഗം. നമ്മളെ ഭക്തിയുടെ സെക്ഷൻ കഴിഞ്ഞിട്ടാ. ഭക്തി ഇപ്പൊ 12 കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്തി ആയിക്കഴിഞ്ഞു നമ്മള്, അല്ലേ? 12 ചാപ്റ്റർ കഴിഞ്ഞോട് ഭക്തിയോഗം കഴിയാണ്. പിന്നെ അടുത്തത് ഏതാണ്? ധ്യാനയോഗം അല്ലേ? അപ്പൊ ഭക്തിയോഗം കഴിഞ്ഞു. ആദ്യത്തെ കർമ്മയോഗം കഴിഞ്ഞു, പിന്നത്തെ ഭക്തിയോഗം കഴിഞ്ഞു, ഇനി ജ്ഞാനയോഗം. ജ്ഞാനയോഗത്തിലെ ആദ്യത്തെ ചാപ്റ്റർ ആണ് പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ഇതെന്താണ്? ആദ്യത്തെ ചാപ്റ്ററിൽ പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ ഇതിനെ പറ്റി പറഞ്ഞു തരാണ്. നമുക്ക് കുറെ അറിയാം, എന്നാലും ഡീറ്റെയിൽ ആയിട്ട് ഇതില് നമുക്ക് പറയുന്നതാണ്. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ ജനറൽ ആയിട്ട് ചോദിക്കും. നമ്മളെ അറിവ് അനുസരിച്ച് ഇതൊക്കെ എന്തായിരിക്കും? അതെനിക്കൊന്ന് പറയാൻ പറ്റും? നമ്മളെ സാമാന്യ ഇപ്പത്തെ നമ്മളൊരു ഐഡിയ വെച്ചിട്ട് എന്തായിരിക്കും പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോ? ഹരേ കൃഷ്ണ. ശരീരമാണ് ക്ഷേത്രം. ജ്ഞാനം, ജ്ഞേയം. അല്ല, അവിടേക്കൊന്നും കിടക്കണ്ട. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്ന ഭഗവാൻ. അപ്പൊ നമുക്ക് ശരി. അപ്പൊ നമുക്ക് ഇതിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് തന്നെ കടക്കാം. അതായത് ശരിക്കും അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, ഈ 3 കാര്യത്തെ പറ്റിയാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. അതില് ജനറൽ ആയിട്ട് പറയുമ്പോ പ്രകൃതി എന്ന് പറയുമ്പോ നമ്മൾ കാണുന്നത് കാണാതായിട്ടുള്ള ഭൗതിക ലോകം, അതാണ് പ്രകൃതി എന്ന് പറയുമ്പോ. പുരുഷൻ എന്ന് പറയുമ്പോ ശരിക്കും പരമാത്മാവിനെ തന്നെയാണ് പുരുഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. പരമാത്മാവ്. ഇപ്പൊ ഭഗവാന്റെ ഫോട്ടോ കാണിച്ചിരിക്കുന്ന കണ്ടില്ലേ? സ്ക്രീനിൽ കണ്ടില്ലേ? പരമാത്മാവ്. ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോൾ നമുക്ക് 2 തരം ക്ഷേത്രജ്ഞനുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ഏതാണ്? പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. അതേപോലെ തന്നെ ക്ഷേത്രം പ്ലസ് അതിനെ കൺട്രോൾ ചെയ്യുന്നത് ആരാണോ അതാണ് ക്ഷേത്രജ്ഞൻ. ഇപ്പൊ നമ്മളെ ശരീരത്തിനുള്ളിൽ എന്തുള്ളത്? നമ്മളെ ശരീരത്തിനുള്ളിൽ ജീവാത്മാവുണ്ട് അല്ലെ? ജീവാത്മാവ് എവിടെ ഇരിക്കുന്നത്? നമ്മളെ ശരീരത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ശരീരം എന്ന് പറഞ്ഞത് എന്താണ്? ക്ഷേത്രമാണ്. ക്ഷേത്രത്തിനുള്ളിൽ ഇരിക്കുന്നത് ആരാണ്? ക്ഷേത്രജ്ഞനാണ്. അത്രേ ഉള്ളൂ. അപ്പൊ പുരുഷൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെയാണ്. പരമപുരുഷനായ ഭഗവാൻ, പരമാത്മാവ്. നമുക്ക് ഭഗവാൻ എന്ന് പറയാം. അപ്പൊ നമ്മൾ ഉള്ളിലും ആരുണ്ട്? ഭഗവാനുണ്ട് അല്ലെ? അപ്പൊ അവിടെ വരുമ്പോഴും ക്ഷേത്രജ്ഞനായി മാറും. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോ 2 രീതിയിൽ പറയാം. ജീവാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയാം, പരമാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയാം. മനസ്സിലായില്ലേ? അപ്പൊ 2 തിരിക്കാം നമുക്ക്. പുരുഷൻ എന്ന് പറയുമ്പോ ശരിക്കും മഹാപുരുഷൻ പരമാത്മാവിനാണ് കാണിക്കുന്നത്. അപ്പൊ പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണെന്ന് പറഞ്ഞു തരുന്ന അധ്യായമാണ്. ഓക്കെ, ഹരേ കൃഷ്ണ.
ഇതില് ഈ അദ്ദേഹത്തില് 12 ഒന്നാമത്തെ ശ്ലോകം തൊട്ട് 7-ാമത്തെ ശ്ലോകം വരെ വിവരിക്കുന്നത് അവ്യക്തിഗതവാദത്തിന്മേലുള്ള ഭക്തി. അതായത് ഭഗവാന് 2 രൂപമുണ്ട് നമുക്കറിയാം. എത്ര രൂപമുണ്ട് ഭഗവാന്? 2 രൂപമുണ്ട് അല്ലെ? വ്യക്തിഗത രൂപമുണ്ട്, അവ്യക്തിഗത രൂപമുണ്ട്. അപ്പൊ അവ്യക്തിഗതവാദത്തിന് മേലെയാണ് ഭക്തി. ഭഗവാന്റെ രൂപം നമ്മ അചിന്ത്യ അഭേദ തത്വം എന്ന് പറഞ്ഞു. ഭഗവാന് രൂപമുണ്ടോ? രൂപമുണ്ട്. രൂപമില്ല? രൂപമില്ല. രണ്ടും ഉണ്ട് ഭഗവാൻ. അപ്പൊ ശരിക്കും ആദ്യത്തെ നമ്മൾ പഠിച്ചിട്ടില്ലേ, ആദ്യത്തെ ലെവൽ എന്ന് പറഞ്ഞത് ഫസ്റ്റ് ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാവ് സാക്ഷാത്കാരം, ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നത് വരെയും നമ്മൾ എന്താണ്, നമ്മൾ അവ്യക്തിഗത ഭാവത്തിലാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ അവ്യക്തിഗത ഭാവത്തിൽ നിന്ന് വ്യക്തിഗത ഭാവത്തിലേക്ക് കടക്കണം നമ്മൾ. അതാണ് പരിശുദ്ധ ഭക്തി എന്ന് പറയുന്നത്. അതിനെ പറ്റിയാണ് അത് വിവരിക്കുന്നത്. ഏത് 12-ാം അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം തൊട്ട് 7-ാമത്തെ ശ്ലോകം വിവരിക്കുന്നത് അവ്യക്തിഗതവാദത്തിന് മേലുള്ള ഭക്തി. അതിന് ഈ 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. പിന്നെ 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ, ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെ. നമ്മൾ അറിയാം, ഭക്തിയിൽ നമ്മൾ പുരോഗമിക്കുമ്പോൾ പല ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ കടക്കുന്നത്. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ എന്ന് പറഞ്ഞിട്ടുള്ള 9 ഘട്ടങ്ങളുണ്ട്. അതില് അപ്പൊ ഓരോ പുരോഗമന ഘട്ടങ്ങളുണ്ട്. അപ്പൊ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ എന്താണ്? ഏറ്റവും ഉയർന്നതും ഏറ്റവും താഴ്ന്നതും വരെ. അപ്പൊ അതിനെ പറ്റിയുള്ള വിശദീകരണങ്ങളാണ് 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. പിന്നെ 13 തൊട്ട് 20 വരെയും കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമായിട്ടുള്ള ഗുണങ്ങൾ, ഒരു ഭക്തന്റെ ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കണം, ഇങ്ങനെയുള്ള ഒരു ഭക്തനെ നമുക്ക് ഭഗവാനെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ തിരിച്ചു, ഭഗവാൻ എല്ലാവരും ഒരേപോലെയാണ്. പക്ഷെ എന്താണ്, നമ്മ ഭക്തനോട് ഒരു പ്രത്യേക സ്നേഹം ഭഗവാൻ ഉണ്ടാവുകയും ചെയ്യും. അതാണ് ഭക്തനും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. എല്ലാവർക്കും ഭഗവാൻ ഒരേപോലെ തന്നെയാണ് ഭഗവാൻ കാണുക. പക്ഷെ എന്താണ്, ഭക്തനെ എന്താണ് സ്പെഷ്യൽ ഒരു കൺസിഡറേഷൻ കിട്ടും. അതാണ് പ്രത്യേകത. അതാണ് നമ്മൾ ഭക്തനാവാൻ പരിശ്രമിക്കുന്നത്. എല്ലാവർക്കും കിട്ടുന്നത് പോലെയല്ല ഭക്തന് കിട്ടാം. അത് നമുക്ക് അറിയാം. ഭഗവാൻ ചെയ്തിട്ടുള്ള പല ലീലകളിലും ഭഗവാൻ അറിയാല. ഒരു ലീല പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് ഭഗവാൻ ഒരിക്കലും ആയുധെടുക്കില്ല എന്ന് പറയാണ്, എന്നിട്ടും ഭക്തന് വേണ്ടി ആയുധെടുക്കാണ്. അതാണ് പ്രത്യേകത. അപ്പൊ ഭക്തന് വേണ്ടി ഭഗവാൻ ചെയ്യും. ഇപ്പൊ തന്നെ ഒരു മാതാജി പറഞ്ഞത്, എന്താ പറഞ്ഞത്, പരിത്രാണായം സാധുവിനാണ്. ഫസ്റ്റ് ഭക്തന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ വരുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭക്തിക്കുള്ളതെന്ന് പറഞ്ഞത്. അപ്പൊ ആ ഭക്തിപരമായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് 13 തൊട്ട് 20 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ഇത് ക്ലിയർ ആയ ഹരേഷ്ണ? 12 അധ്യായമല്ലേ പ്രഭു? ഇത് 12-ആണ്. ഞാനത് പറഞ്ഞു നേരത്തെ. 12 ഓക്കെ 12-ലുള്ള കാര്യമാണ്. സോറി 12-ലുള്ള കാര്യം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോയാണത്. ഓക്കെ 13 എത്തിയിട്ടില്ല. 13 പ്രകൃതിയിൽ വരുന്നത്. സോറി, ഞാൻ പറഞ്ഞത് ഇത് മാറിപ്പോയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മള് അതിന്റെ 12-ന്റെ ഒരു 12-ാം അധ്യായത്തിന്റെ തന്നെ സ്റ്റാർട്ടിങ് ആയിരിക്കും. അതായത് 12-ാം അധ്യായം കഴിയുമ്പോൾ 13-ാം അധ്യായം തുടങ്ങുമ്പോഴും 12-ാം അധ്യായത്തിലെ പല കാര്യങ്ങൾ ഇന്റർലിങ്ക് വരും 13-ാം അധ്യായത്തിന്. അതാണ് അതങ്ങനെ കണക്ട് ചെയ്ത് പോയത്. ഓക്കെ, ഹരേഷ്ണ. അപ്പൊ ഭഗവതിയിലെ 3 വിഭാഗം ഇപ്പൊ നമ്മൾ സംസാരിച്ച പോലെ തന്നെ ആദ്യത്തെ 1 തൊട്ട് 6 വരെയും എന്താണ്, കർമ്മം, ജ്ഞാനത്തിന്റെ വേദിയാണ് കർമ്മം. പിന്നെന്താണ്, കർമ്മത്തിന്റെ പരിപൂർണ്ണ, ഇത് നമുക്ക് അറിയാവുന്നതാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോണില്ല. ഏതാണ് കർമ്മം, പിന്നെ ഏതാണ് ഭക്തി, പിന്നെ എന്താണ് ജ്ഞാനം. അപ്പൊ ജ്ഞാനത്തിന്റെ സെക്ഷനാണ് നമ്മൾ നടക്കുന്നത്. അതായത് 13-ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ജ്ഞാനാണ്. അപ്പൊ ജ്ഞാനത്തിൽ അപ്പൊ 13-ാം അധ്യായത്തിൽ ഞാൻ പറഞ്ഞത് മാറിപ്പോയാണ്. 13-ാം അധ്യായത്തിൽ എന്താണ്, 13-ാം അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം ചോദിക്കുന്നത്, അർജുനൻ 6 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്: അർജുനോവാച പ്രകൃതിം പുരുഷൻ ചെയ്വ ക്ഷേത്രം ക്ഷേത്രജ്ഞേവേജ ഏതത് വേദമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അപ്പൊ ഭഗവാൻ പറയാണ്, ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത
മിതത്യതീയതേ ഏതത് വേദി തം പ്രാഹു ക്ഷേത്രജ്ഞേതി തത്തിദഹ. അപ്പൊ അർജുനൻ 6 ചോദ്യങ്ങൾ ഭഗവാനോട് ചോദിക്കുന്നതാണ് ആദ്യത്തെ ശ്ലോകത്തിൽ വരുന്നത്. അതിൽ പറഞ്ഞ അർജുനന്റെ 6 ചോദ്യങ്ങൾ: പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം. ഇതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഇതെന്താണ്? പ്രകൃതി എന്താണ്? പുരുഷൻ എന്താണ്? ക്ഷേത്രം എന്താണ്? ക്ഷേത്രജ്ഞൻ എന്താണ്? ജ്ഞാനം എന്താണ്? ജ്ഞേയം എന്താണ്? ഈ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അത് 1ാമത്തെ ശ്ലോകത്തിൽ. അതുപോലെ തന്നെ 2 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങള് അതിൽ ഉത്തരം നൽകാണ് ഭഗവാൻ. ആദ്യത്തെ ശ്ലോകം മാത്രം അർജുനൻ ചോദിക്കുകയാണ്. പിന്നത്തെ 2 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങളില് ഭഗവാൻ അതിന് ഉത്തരം നൽകണം. എന്താണ് ജ്ഞാനം, എന്താണ് പ്രകൃതി, എന്താണ് പുരുഷൻ, എന്താണ് ക്ഷേത്രം എന്നൊക്കെ. പിന്നെ 8 തൊട്ട് 12 വരെയുള്ളത് ജ്ഞാനത്തിന്റെ പ്രക്രിയ, മോക്ഷം, ഇതിനൊക്കെ പറ്റി വീണ്ടും ഭഗവാൻ ഉത്തരം പറയാണ്. പിന്നെ 13 തൊട്ട് 19 വരെയും വീണ്ടും അതിനുള്ള ഉത്തരങ്ങൾ പറയാണ്. ഏതാണ്? ഈ അർജുനൻ ചോദിച്ച 6 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങള് 19 അധ്യായം വരെയുള്ള 19 ശ്ലോകം വരെയുള്ള ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ 20 തൊട്ട് 36 വരെയും പ്രകൃതി, പുരുഷൻ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെ പറ്റി പറയാണ്. 20 തൊട്ട് 26 വരെയും ഇതൊക്കെ തമ്മിൽ ബന്ധങ്ങളുണ്ട്. പുരുഷനും പ്രകൃതിയും തമ്മിലും പ്രകൃതിയും ത്രിഗുണങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളെ പറ്റി വിവരിക്കുകയാണ്. 27 തൊട്ട് 35 വരെയും ജ്ഞാന ചക്ഷുഷ, അറിവിന്റെ ദർശനം. ഇതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞ് ഈ അധ്യായം പറയുന്നത് പ്രകൃതി, പുരുഷം, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം ഇതിനെപ്പറ്റി വിശദമാക്കുകയാണ് ഈ അധ്യായത്തിൽ വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തിയാണ് ഉച്ചകോടിയെങ്കിൽ എന്തുകൊണ്ട് അവസാനത്തെ 6 അധ്യായത്തിൽ ജ്ഞാനം അവതരിപ്പിക്കുന്നത്? അപ്പൊ എന്തുകൊണ്ടാണ് അവസാനത്തിലേക്ക് ജ്ഞാനം വെച്ചതെന്നാണ് ചോദിക്കുന്നത്. സത്യത്തിൽ മുഴുവൻ ഭഗവതിയും ഭക്തിയാണ്. ആദ്യത്തെ 6 അധ്യായം കർമ്മത്തിലൂടെ ഭക്തി എങ്ങനെ കൈവരിക്കാമെന്ന് ചർച്ച ചെയ്യുന്നു. നമ്മൾ പറയാം ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാനായിട്ട് ബന്ധപ്പെട്ടാണ്, അല്ലെ? ഭഗവാന്റെ ഉപദേശമാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോ തന്നെ അവിടെ ഉണ്ട്, ഭക്തി അവിടെ ഉണ്ട്. അപ്പൊ എല്ലാതും ഭക്തിപരമാണ്. അല്ലാണ്ട് അത് ഭക്തി ഇല്ല, ഇത് ഭക്തി ഇല്ല, അങ്ങനെയല്ല. എല്ലാത്തിലും ഭക്തിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ജ്ഞാനത്തിലൂടെ അത് എങ്ങനെ നേടാമെന്ന് അവസാനത്തെ 6 അധ്യായങ്ങൾ വിവരിക്കുന്നു. അത്രേ ഉള്ളൂ. അത് ജ്ഞാനത്തിലൂടെ എങ്ങനെ നേടാം, അത് എവിടെ പറയണത്? അത് ലാസ്റ്റ് 13 തൊട്ട് 18ാമത്തെ അധ്യായം വരെ അത് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. കൂടാതെ അധ്യായം 12ൽ കൃഷ്ണൻ എങ്ങനെയാണ് തന്റെ ഭക്തരെ ജനന മരണത്തിന് കരകയറ്റുന്നെന്ന് വിശദീകരിച്ചു. അപ്പൊ അധ്യായം 12ല് നമ്മള് കൃഷ്ണൻ എങ്ങനെയാണ് തന്റെ ഭക്തരെ ജനന മരണത്തിന് കരകയറ്റുന്നത്. നമ്മൾ അതില് 12ാം അധ്യായത്തിന്റെ ഇമ്പോർട്ടൻസ് അതല്ലേ, ഭക്തിയോഗത്തിന്റെ ഇമ്പോർട്ടൻസ്. ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്? നമുക്ക് ഇന്നത് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഇന്നത് ചെയ്യാം, അങ്ങനെയല്ലേ പറയുന്നത്. ഏറ്റവും ചുരുങ്ങിയത് എന്താ ചെയ്യാൻ പറയുന്നത്? ഏറ്റവും മിനിമം നമ്മൾ എന്താ ചെയ്യാൻ പറയുന്നത്? ലാസ്റ്റ് ഭാഗം ഒന്നും ചെയ്യാൻ പറ്റാത്തവരോട് എന്ത് ചെയ്യാനാ പറയുന്നത് 12ാം അധ്യായത്തില്? എന്താ പറയണത്? ജ്ഞാനമാർഗത്തിൽ പോകാൻ പറയും. ജ്ഞാനമാർഗത്തിൽ അതല്ല, അതായത് ഏറ്റവും പറയുന്നത് ലാസ്റ്റ് എന്താ വന്ന് നിർത്തുന്നത്? ലാസ്റ്റ് ധ്യാനിക്കാൻ എന്തിനും പറ്റിയില്ലെങ്കിൽ അവസാനം അല്ല നോക്കിയേ, ഒന്നും പറ്റിയില്ല. ഒന്നും പറ്റാത്തവരോട് എന്താ പറയുന്നത്? കർമ്മഫലങ്ങളെ ത്യജിക്കുക. കർമ്മഫലങ്ങളെ ത്യജിക്കുക എന്നതാണ്. അതേ പറഞ്ഞത്, സർവ കർമ്മഫലങ്ങളെ ത്യജിക്കുക അല്ലേ? കർമ്മഫലങ്ങൾ അതെന്തൊരു നല്ലൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്ക്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ വരുന്നത്? അത് തിരിച്ചായിട്ട് വരുമ്പോ കർമ്മഫലങ്ങളെ ത്യജിക്കുക, കർമ്മഫലങ്ങളെ കൂടാതെ കർമ്മം ചെയ്യാം. മനസ്സിന് ശാന്തി ലഭിക്കും. ബലത്തെ കൂടാതെ നമ്മള് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, ഫലത്തിനെ ഭഗവാൻ അർപ്പിക്കുക. അപ്പൊ അതിന് ജ്ഞാനം എന്നാൽ ഇൻഡയറക്റ്റ് ജ്ഞാനം വരുന്നുണ്ട്. പക്ഷെ എന്താണ്? കർമ്മഫലങ്ങൾ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, അതാണ്. അപ്പൊ അതിന്റെ ഒരു തുടക്കമാണ് ഇതിൽ വരുന്നത്. ആ ജ്ഞാനത്തിന്റെ ഇമ്പോർട്ടൻസ് 12ാം അധ്യായത്തിൽ കൊടുത്തു. അതിന്റെ കണ്ടിന്യൂസ് ആണ് 13ാം അധ്യായത്തിൽ വരുന്നത്. ജ്ഞാനം സ്വരൂപിക്കുക. അപ്പൊ ആ ജ്ഞാനം സ്വരൂപിക്കുമ്പോൾ എന്താണ്? നമ്മുടെ കർമ്മഫലങ്ങളെ നല്ലൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. അതാണ് അതിന്റെ തത്വം.
അപ്പൊ പിന്നെന്താണ്? അതിനാൽ അവസാനത്തെ 6 അധ്യായങ്ങൾ ഭൗതിക ലോകത്തു നിന്ന് സ്വയം മോചിപ്പിക്കാൻ ആവശ്യമായ ജ്ഞാനം നൽകുന്നു. മനസ്സിലായി? അപ്പൊ 12-ാം അധ്യായത്തില് 12-ാമത്തെ ശ്ലോകത്തിലാണ് ആ ജ്ഞാനത്തിനെ പറ്റി പറയുന്നത്. ജ്ഞാനം സ്വരൂപിക്കാൻ പറയുന്നത്. ആ ജ്ഞാനം എന്തിനാ സ്വരൂപിക്കുന്നത്? നമ്മള് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ എന്ത് ചെയ്യണം, എന്ത് അറിവ് നേടണം, അതാണ് അത് പറഞ്ഞു തരുന്നത്. അതാണ് ജ്ഞാനത്തിലേക്ക് കടക്കുന്നത്. മായയിൽ നിന്നുള്ള നമ്മുടെ വൈരാഗ്യം കൃഷ്ണനോടുള്ള നമ്മുടെ അടുപ്പത്തെയും സഹായിക്കുന്നതിന് ജ്ഞാനത്തിൽ അതിൽ ഉപയോഗമുണ്ട്. അപ്പൊ ഈ ജ്ഞാനം കിട്ടിയാലോ അതിന് ആരാ? പരിശുദ്ധ മഹാരാജാവ് പരിശുദ്ധ ഭക്തനാണ്, നമുക്കറിയാം. എന്നിട്ടും സുഖദേവ ഗോസ്വാമിനോട് ചോദിക്കുകയാണ് പല കാര്യങ്ങളും, അല്ലെ? അപ്പൊ ജ്ഞാനം, ആ ജിജ്ഞാസു വളരെ ആവശ്യമാണ്. ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടാമെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അതിനു വേണ്ടെങ്കിലും നമ്മൾ പരിശ്രമിക്കണം. അവിടെ വരുമ്പോഴാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ഒന്നും പ്രതീക്ഷയില്ലാത്ത കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാധാരണ രീതിയിൽ എന്താണ്? ഒന്നും നമുക്ക് ലഭിക്കാത്ത കാര്യങ്ങൾ. അതായത് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്കൊന്നും കിട്ടൂല നമുക്കറിയാം. അത് അങ്ങനത്തെ കാര്യങ്ങൾ എന്തൊക്കെയാ? ഭൗതികമായ കാര്യങ്ങൾ. ഏതൊക്കെ വരും? അത് പല കാര്യങ്ങൾ വരും. നമുക്കിപ്പോ ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മളിപ്പോ നാമം ജപിക്കണം, നമുക്ക് അതിൽ നിന്ന് പെട്ടെന്നൊന്നും കിട്ടൂല. പരസഹായങ്ങൾ, അല്ലെ? മറ്റുള്ളവരെ സന്തോഷം നമ്മുടെ സന്തോഷമാക്കി മാറ്റിയെടുക്കുക, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് ജ്ഞാനം പറയുന്നത്. ആ ജ്ഞാനത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഭഗവാനായിട്ട് അടുപ്പം വരുള്ളൂ. അതേവരെ നമുക്ക് പരിപൂർണമായിട്ട് അടുപ്പം വരില്ല. അതാണ് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. അതിൽ 3 സെക്ഷൻ നമ്മുടെ തന്നെയാണ്. 4 കഴിഞ്ഞ് 5-ാമത്തെ ലെവലിൽ എത്തുമ്പോഴോ നമ്മൾ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുള്ളൂ. അതേവരെ നമ്മളെ ഡ്യൂട്ടിയാണ് ജ്ഞാനം സ്വരൂപിക്കുക എന്നുള്ളത്. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. അനർത്ഥ നിവർത്തി വരെ നമ്മുടെ പാർട്ടാണ്. അതിനാൽ ഭക്തി നേടാനുള്ള ഉപാധി ജ്ഞാനം ഉപയോഗിക്കുമ്പോൾ അത് ഭക്തിയുടെ ഭാഗമാകും. അപ്പൊ എന്താണ്? നമ്മൾ എന്താണ്? ഭക്തി നേടാനുള്ള ഉപായം, ലക്ഷ്യം ഭക്തിയാണ്. അത് ജ്ഞാനത്തിലൂടെ നേടുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ജ്ഞാനം നേടിക്കഴിഞ്ഞ് ഭക്തി നേടണമെന്നില്ല. ഭക്തി നേടിയാലേ ഭക്തി കിട്ടുള്ളൂ. അതിനൊരു ഉപായം മാത്രമാണ് ജ്ഞാനം. അതാണ് വേദങ്ങളെ പറ്റി പറയുമ്പോൾ, വേദങ്ങൾ നമ്മൾ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ നമ്മൾ എന്തിനാണ് നമ്മൾ പഠിച്ചാണ്? ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എന്തിനാണ്? ഹരേഷ്ണ, എന്താ? ക്ലിയർ അല്ല മാതാജി. നമ്മള് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യുന്നത് എന്തിനാണ്? വരാൻ വേണ്ടി, വരാൻ വേണ്ടി. ശുദ്ധീകരണ പ്രക്രിയയാണോ പ്രഭു? ശുദ്ധീകരണ പ്രക്രിയ, അതായത് നമ്മള് ഭക്തിയിലേക്ക് വരുന്നതിന് വേണ്ടിയാണ്, അല്ലെ? നമ്മളത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്കൊരു സപ്പോർട്ട് വേണം. അപ്പൊ ആ സപ്പോർട്ടാണ് ശരിക്കും അനുഷ്ഠാനങ്ങളെല്ലാതും. അത് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ ഇതിന്റെ ആവശ്യമില്ല. ഭഗവതയിൽ ലാസ്റ്റ് ശ്ലോകം പറഞ്ഞ, മെയിനായിട്ട് ഭഗവാൻ പറഞ്ഞ ശ്ലോകം എന്നാണ് ലാസ്റ്റ് പറഞ്ഞത്? സർവധർമ്മ പരിത്യേജ, അല്ലെ? അപ്പൊ ആ ഒരു പോയിന്റിലേക്ക് കടക്കണം നമ്മൾ. അതേവരെ നമ്മൾ ധർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അപ്പൊ ധർമ്മങ്ങൾക്ക് അനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. എപ്പ വരെ? എല്ലാതും എന്നിൽ അർപ്പിക്കുന്നത് വരെ. എന്നിൽ അർപ്പിക്കുമ്പോഴാണ് നമുക്ക് ആ ഭക്തിയോഗം വരുന്നത്, ആ ജ്ഞാനം നമുക്ക് ലഭിക്കുന്നത്. അതേവരെ. അപ്പൊ ധർമ്മമാണ് ഉപേക്ഷിക്കാൻ പറഞ്ഞത്. നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ക്ലാസ്സിലാണ്, ഏത് ക്ലാസ്സിന് അറിയില്ല. സർവധർമ്മം അല്ലാണ്ട് അധർമ്മം കളയാനല്ല ഭഗവാൻ പറഞ്ഞത്, സർവധർമ്മം പരിത്യാജിയാണ്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മള് എന്താണ് ഭക്തി. അല്ലാണ്ട് നമ്മൾ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയല്ല. ഭക്തി വേറെ, ധർമ്മം വേറെ, രണ്ടും രണ്ടാണ്. ധർമ്മം എന്തിനാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഭക്തി കിട്ടാൻ വേണ്ടിയാണ്. ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ ധർമ്മത്തിന്റെ ആവശ്യമില്ല. കൃഷ്ണ, ക്ലിയർ ആയത്? ഓക്കെ. പറയും. ഒരു പ്രാവശ്യം കൂടി ഒന്ന് പറഞ്ഞ പ്രഭുജി. അതായത്
ഭഗവാൻ പറയുന്ന ശ്ലോകം ലാസ്റ്റ് ഭഗവാൻ ലാസ്റ്റ് ആണ് പല കാര്യങ്ങൾ പറഞ്ഞ് ലാസ്റ്റ് ആണ് പറഞ്ഞ് സർവധർമ്മ പരിത്യേജ മാമേക ശരണവ്രജ എന്ന് ഭഗവാൻ പറയുന്നില്ലേ. അതിൽ ധർമ്മം ഉപേക്ഷിക്കാനാണ് പറയുന്നത്. അതിനു മുന്നേ ധർമ്മം ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ എന്താണ്, ഈ ധർമ്മം ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്താണ് ആ ധർമ്മം ഉപേക്ഷിക്കാൻ പറ്റുള്ളൂ. അതായത് അനുഷ്ഠാനങ്ങൾ എല്ലാതും എന്തിനാണ്, നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്താനാണ്. ഭക്തിയിലേക്ക് ഉയർന്ന വ്യക്തിക്ക് പിന്നെ അനുഷ്ഠാനത്തിന്റെ ആവശ്യമില്ല. മനസ്സിലായ? ഭക്തിയിലേക്ക് അത്രയും ഉയർന്ന വ്യക്തികൾക്ക് ആവശ്യമില്ല. നമ്മൾ സാധാരണ രീതിയിൽ പറയും ഭഗവാൻ എല്ലായിടത്തും ഉണ്ടല്ലോ, പിന്നെ അമ്പലത്തിൽ എന്തിനു പോകണം? അതിന്റെ ഉത്തരം എന്താ നിങ്ങളുടെ അഭിപ്രായത്തിൽ? സാധാരണ എല്ലാവരും പറയണല്ലേ ഭഗവാൻ എല്ലായിടത്തും ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അമ്പലത്തിൽ പോയി തൊഴുന്നൊക്കെ ചോദിക്കില്ലേ? നമ്മുടെ ഉള്ളിലാണെന്ന് അറിയാത്തവര് ഉള്ളിൽ തന്നെയാണ് ഭഗവാന്റെ ഇതെന്ന് അറിയാത്തവര് കൂടുതൽ അമ്പലത്തിന് ആ ഒരു ഇതിന് വേണ്ടിട്ട്. എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ. നമ്മൾ സാധാരണ കേൾക്കണ ഭഗവാൻ എന്തിനാ ക്ഷേത്രത്തിലൊക്കെ പോണത്? ഭഗവാൻ എല്ലായിടത്തും ഉള്ളതല്ലേ, പിന്നെ എന്തിനാ അവിടെ പോണെന്നൊക്കെ ചോദിക്കില്ലേ? അപ്പൊ നമ്മൾ എന്താ ഉത്തരം കൊടുക്കേണ്ടത്? അല്ല നമുക്ക് എന്താ അറിയാനെ പറ്റി? നമ്മൾ എന്ത് പറയണം? ഒരു വ്യക്തിരൂപത്തിൽ കണ്ട് ആരാധിക്കാൻ വേണ്ടി നമ്മളാ ക്ഷേത്രത്തിൽ പോകുന്നത്. പിന്നെ ഭഗവാൻ വിഗ്രഹ രൂപത്തിലൂടെ നമ്മുടെ അപേക്ഷകളെല്ലാം സ്വീകരിക്കും. ഓക്കെ, അടുത്തത്. അപ്പൊ നമ്മിപ്പൊ പറഞ്ഞ പോയിന്റ് തന്നെ എപ്പോഴാണ് സർവധർമ്മ പരിത്യേജ മാമേക ശരണം വ്രജ, ഭഗവാനിൽ തന്നെ ശരണം പ്രാപിക്കുക. ആ സമയത്ത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഭഗവാനെ കാണാൻ പറ്റും നമുക്ക്. മനസ്സിലായില്ലേ? അതേവരെ നമുക്ക് കാണണമെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ പൂജാ റൂമിൽ ആർച്ച വിഗ്രഹത്തിലൂടെ ഭഗവാനെ നമുക്ക് എന്ത് കാര്യം സമർപ്പിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായ പോയിന്റ്? അതാണ് ജ്ഞാനം. അതായത് നമുക്ക് ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, എല്ലാവരുടെ ഹൃദയത്തിലുണ്ട്, ഇതൊക്കെ ശരിയാണ്. എല്ലാവരുടെ ഹൃദയത്തിലുള്ളതാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ അത് നമുക്കറിയില്ല. അത് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് ശരണാധിഗതിയായി നമ്മൾ. അപ്പൊ ആ ഭഗവാൻ പറഞ്ഞ പോയിന്റിലേക്ക് നമ്മൾ എത്തും. സർവധർമ്മം അവിടെ എത്തുമ്പോൾ ആ ധർമ്മങ്ങൾ ആവശ്യമില്ല. അപ്പൊ സാധാരണ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നമുക്ക് പറയാം എല്ലായിടത്തും ഭഗവാൻ ഉണ്ട്. പക്ഷെ ഭഗവാൻ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പില്ല. അതാണ് നമ്മളെ പ്രശ്നം. അപ്പൊ അങ്ങനെ അതിനു വേണ്ടിയാണ് ഭഗവാൻ ആർച്ച രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളതും ആ ക്ഷേത്രങ്ങളായാലും നമ്മൾ എവിടെ പൂജാ വിഗ്രഹങ്ങളിൽ കൂടെ ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്നത്. അതേ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലായിടത്തും ഭഗവാനെ നമുക്ക് കാണാൻ പറ്റും. പ്രഹ്ലാദ് മഹാരാജാവ് കണ്ട പോലെ. ഹരേ കൃഷ്ണ. തൂണിലുണ്ട്, തുരുമ്പിലുണ്ട്. ഹരേ കൃഷ്ണ. അത് പ്രഹ്ലാദ് മഹാരാജാവിനെ കാണാൻ പറ്റുള്ളൂ, നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് അതിന്റെ പോയിന്റ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ മെയിൻ ആയിട്ട് പറഞ്ഞത്. അപ്പൊ ഒരേ പോയിന്റ്സുകൾ പറഞ്ഞു പോകണത്. അപ്പൊ അർജുനൻ പറഞ്ഞു, അല്ലേ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്ന ഇവയെ കുറിച്ചെല്ലാം അറിയുക എനിക്ക് ആഗ്രഹമുണ്ട്. പരമദൈവത്വം പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനറിയുന്നവനെ ക്ഷേത്രജ്ഞനം എത്രേ. അപ്പൊ അർജുനൻ ചോദിക്കുന്നത് എന്താണ്? പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ്, ജ്ഞാനം എന്താണ്, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്? ഇതിന് ചോദിക്കും. അപ്പൊ ആദ്യത്തെ ഉത്തരം പറയാണ് ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരം. നമ്മൾ ഈ ശരീരത്തിന് ക്ഷേത്രം എന്ന് പറഞ്ഞു. അപ്പൊ ക്ലിയർ ആയി. ആ ക്ഷേത്രത്തെ അറിയുന്നവൻ ആരോ അത് ക്ഷേത്രജ്ഞനായി. അപ്പൊ നമ്മളുള്ളിലുള്ള ജീവാത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് അത് ക്ഷേത്രജ്ഞനായി എന്നാ പറയുന്നത്. പിന്നെ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ 6 ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ കറക്റ്റ് ആയിട്ട് ഇതിൽ പറഞ്ഞു തരാണ്. പ്രകൃതി എന്ന് പറയുമ്പോ 6 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിച്ചത്. അതിന്റെ ഉത്തരങ്ങൾ പറയുന്നത് പ്രകൃതി എന്ന് പറയുമ്പോ ഉത്തരം എന്താണ്? ഭൗതിക പ്രകൃതി. നമ്മൾ കാണുന്നത് ചുറ്റുപാടുള്ള എല്ലാതും ഭൗതിക പ്രകൃതിയാണ്. രണ്ടാമത്തത് പുരുഷൻ, ആസ്വാദകൻ. അതാരാണ്? പരമപുരുഷൻ, പ്രകൃതിയുടെ പരമാസ്വാദകൻ. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതാണ് പുരുഷൻ, അതാണ് പരമ ആസ്വാദകൻ. ഫുൾ എൻജോയ്മെന്റ് ആണ് അല്ലെ? ലീലകൾ, ഭഗവാൻ പലതരത്തിലുള്ള ലീലകൾ ആടിക്കൊണ്ടിരിക്കുകയാണ്, ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആസ്വാദകൻ എന്ന് പറഞ്ഞത്. അതാണ് പുരുഷൻ. ക്ഷേത്രം, ശരീരം. അപ്പൊ ക്ഷേത്രം എന്ന് പറയുമ്പോ ശരീരം. അപ്പൊ എന്താണ്? നമുക്ക് ശരീരമുണ്ട്. അപ്പൊ ആ ശരീരത്തിനാണ് ക്ഷേത്രം എന്ന് പറഞ്ഞത്. ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരം. പിന്നെ ക്ഷേത്രജ്ഞൻ, പരമാത്മാവ്
സർവ്വ ശരീരങ്ങളും അറിയുന്നവൻ. അപ്പൊ എന്താണ്? രണ്ടു തരത്തിൽ പറയാം. ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോഴും നമ്മൾ ആത്മജീവൻ, നമ്മുടെ ശരീരത്തിലുള്ള ആത്മാവുണ്ട്, അപ്പൊ ക്ഷേത്രമുണ്ട്, ക്ഷേത്രജ്ഞനുണ്ട്. പക്ഷെ എന്താണ് പരമാത്മാവ് എന്ന് പറയുമ്പോൾ എന്താണ്? പരമാവ് എന്ന് പറഞ്ഞാൽ എല്ലാ ശരീരത്തിലും പരമാത്മാവുണ്ട്. അപ്പൊ എല്ലാ ശരീരങ്ങളെ പറ്റി ആർക്കറിയാൻ പറ്റും? ക്ഷേത്രജ്ഞൻ അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഭഗവാൻ അറിയാൻ പറ്റും. അല്ലെങ്കിൽ പക്ഷെ നമ്മളിലുള്ള ക്ഷേത്രജ്ഞൻ ജീവാത്മാവ് എന്ന് പറയുമ്പോൾ നമ്മളെ ക്ഷേത്രം, നമ്മളെ ശരീരത്തിന് മാത്രം പറ്റി അറിയാൻ പറ്റുള്ളൂ അല്ലെ? നമ്മുടെ ആത്മാവിന് നമ്മളെ ശരീരത്തിനെ പറ്റി അറിയാൻ പറ്റുള്ളൂ. പക്ഷെ പരമാത്മാവിന് എല്ലാ ശരീരത്തിനും പറ്റി അറിയാൻ പറ്റും. അപ്പൊ എല്ലാ ശരീരത്തിനും ഉള്ളിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ എല്ലാ ക്ഷേത്രത്തിനെ പറ്റി ആർക്കറിയാൻ പറ്റും? പരമാത്മാവിനെ അറിയാൻ പറ്റും. പക്ഷെ നമ്മളിലുള്ള ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണ്? അത് നമ്മളെ ശരീരത്തിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ മാത്രമേ നമ്മളെ ക്ഷേത്രജ്ഞ, അതായത് ജീവാത്മാവിനെ അറിയാൻ കഴിയുള്ളൂ. പിന്നെ ജ്ഞാനം. എന്താണ് ജ്ഞാനം? അത് പറഞ്ഞ് ക്ഷേത്രവും ക്ഷേത്രജ്ഞയും മനസ്സിലാക്കുക. ശരീരം എന്ത്, ആത്മാവെന്ത് എന്ന് മനസ്സിലാക്കുന്നതാണ്. അതാണ് എന്ത്? ജ്ഞാനം. പിന്നെ ജ്ഞേയം, അറിയേണ്ടത് പരമാത്മാവിനെ. അപ്പം നമ്മള് ശരീരം, നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ 6 ചോദ്യങ്ങൾ എന്ന് പറഞ്ഞത് ശരിക്കും നമ്മളെ ചുറ്റുപാടിനെ പറ്റി നമ്മൾ എന്താണെന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. നമ്മൾ എന്താണെന്ന് അർജുന ഭഗവാനോട് ചോദിക്കാണ്. അപ്പൊ പ്രകൃതി ഉണ്ട്, പുരുഷനുണ്ട്, ക്ഷേത്രമുണ്ട്, ക്ഷേത്രജ്ഞനുണ്ട്, ജ്ഞാനമുണ്ട്, ന്യായമുണ്ട്, അറിയേണ്ടതുണ്ട്. അപ്പൊ അതൊരു നൂലുമേ കണക്ട് ചെയ്തിരിക്കുന്ന പോലെയാണ്. ഇതെല്ലാതും കണക്ട് ചെയ്തിരിക്കുകയാണ്. പ്രകൃതിയുണ്ട്, ആ പ്രകൃതിയിൽ പരമപുരുഷനുണ്ട്, പിന്നെ ശരീരങ്ങളുണ്ട്, ആ ശരീരത്തിലുള്ള ജീവാത്മാക്കളുണ്ട്. ഈ ജീവാത്മാവും അതുപോലെ ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് അറിയണം. അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്ത തലമായിട്ടുള്ള ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കണം. അതാണ് ശരിയായ ജ്ഞാനം, അതാണ് ജ്ഞേയം, അതാണ് പറഞ്ഞത് പരമാത്മാവ്. ഇങ്ങനെ 6 കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. ക്ലിയർ അല്ലേ? പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ഇതാണിത്. ഇതിൽ സംശയം ഉണ്ടാ? ക്ലിയർ അല്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ, അടുത്തത് ഇതൊന്നും കൂടെ അത് വിശദമാക്കാണ്. അപ്പൊ ഇത് ക്ലിയർ ആയി കഴിഞ്ഞാൽ സ്ലൈഡിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇതില്. അപ്പൊ അതൊന്നും കൂടെ വിശദമായിട്ട് ഇതിൽ പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. ക്ഷേത്രം, നമ്മളെ ശരീരം. ക്ഷേത്രം എന്ന് ചിന്തിച്ചാൽ മാത്രമേ ക്ഷേത്രം നമ്മളെ സാധാരണ നമ്മളെ ചുറ്റുപാടുള്ള അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ അധിക കൺസെപ്റ്റ് തന്നെയാണ്. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ശരീരമുണ്ട്, അതിനുള്ളിൽ പരമാത്മാവുണ്ട്, ജീവ ചൈതന്യം ഉണ്ട്, ആത്മജീവ ചൈതന്യം ഉണ്ട് അല്ലെ? അവിടെ കുടികൊള്ളുന്ന ഭഗവാൻ എന്ന് പറഞ്ഞാണ് ചൈതന്യം. അതാണ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരം ഭഗവാന്റെ. അതാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാല് നമ്മൾ അപരാധങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. ക്ഷേത്രങ്ങളിൽ നമ്മൾ ചൊല്ലുമ്പോ കുറെ നിഷ്ഠകളൊക്കെ നമ്മൾ പാലിക്കുന്നതിന്റെ കാര്യം എന്താണ്? ഇത് തന്നെയാണ്, ഭഗവാന്റെ ശരീരമാണ് അത്. അപ്പൊ ഭഗവാന്റെ ശരീരത്തിനെ നമ്മൾ വളരെ പരിശുദ്ധമായിട്ട് സംരക്ഷിക്കണം. അതാണ് ക്ഷേത്രം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരം ഭഗവാൻ കുടികൊള്ളുന്ന സ്ഥലമാണത്. അപ്പൊ ക്ഷേത്രം, അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരം. ആർക്കാണ് ശരീരം കർമ്മവേദിയായി ലഭിക്കുന്നത്? അപ്പൊ ആദ്യം ഈ ശരീരം നമുക്ക് എങ്ങനെ, ആർക്കാണ് ലഭിക്കുന്നത്? അപ്പൊ നമ്മൾക്ക് പഠിച്ചിട്ടുണ്ട് നമ്മള്. ഏതാണ്? 2 തരം ആത്മാക്കളെ പറ്റി പറഞ്ഞു കേട്ടിട്ടില്ല? എന്താ 2 തരം ആത്മാക്കള്? ബദ്ധാത്മാക്കള്. 2 തരം ആത്മാക്കൾ എന്ന് പറയുമ്പോ നമ്മൾ ബദ്ധാത്മാക്കളുണ്ട്, മുക്താത്മാക്കളുണ്ട് അല്ലെ? ബദ്ധാത്മാക്കള്, മുക്താത്മാക്കള്. അപ്പൊ ഈ ബദ്ധാത്മാവ് എന്ന് പറഞ്ഞാണ് നമ്മളെല്ലാവരും ഭൗതിക ലോകത്തിലേക്ക് വന്നാണ്. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ശരീരം ലഭിച്ചത്? ആർക്കാണ് ശരീരം കർമ്മവേദിയായി ലഭിക്കുന്നത്? നമുക്ക് കർമ്മം ചെയ്യണമെങ്കിൽ നമുക്ക് ആക്ഷൻ അല്ലെ? നമ്മൾ ആത്മാവ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആത്മാവ് അനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ നമുക്കൊരു ശരീരം വേണം. അപ്പൊ ആർക്കാണ് ഈ ശരീരം ലഭിക്കുന്നത്? പിന്നെ അടുത്ത് എന്തുകൊണ്ടാണ് ഈ ശരീരം ലഭിച്ചത് എന്ന് പറയാണ്. എന്തുകൊണ്ടാണ് അവന് കർമ്മവേദി ലഭിക്കുന്നത്? ബദ്ധ ജീവാത്മാവിനെ ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നു, പല ആഗ്രഹങ്ങൾ വെച്ചിട്ട് നമ്മൾ വന്നു. അപ്പൊ നമ്മുടെ ശരീരം ഇല്ലാതെ നമുക്കത് ആസ്വദിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളത് തമസ് ഗുണം, രജോ ഗുണം ഒക്കെ പഠിക്കുമ്പോൾ പറയുന്നുണ്ട് അല്ലെ? ഓരോ ജീവജാലങ്ങൾ വരുന്നത് അവർക്കായി ആഗ്രഹം, അത് വെച്ചിട്ടാണ്
അവർ ഈ ലോകത്തിലേക്ക് വരുന്നത്. ആരെ? നമ്മളായാലും A to Z ആണെങ്കിലും. അപ്പൊ എന്താണ്? നമ്മളെ ആഗ്രഹങ്ങൾ തീർക്കാൻ വേണ്ടി നമ്മൾ ഭൗതിക പ്രകൃതിയെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രിയമായിട്ടുള്ള സുഖം നമ്മൾക്ക് പരിപൂർണം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ എന്താണ്? അതാണ് നമ്മൾ പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് പറയാം. നമ്മള് മാംസം ഭക്ഷിക്കുന്ന അവൾ അടുത്ത ജന്മത്തില് കടുവായി മാറുന്നൊക്കെ പറഞ്ഞതിന്റെ കാര്യം അതാണ്. കാരണം എന്താണ്? നമ്മൾക്ക് എന്താണ് നമ്മൾ അവബോധാവസ്ഥയിലേക്ക് കടക്കുന്നത്, നമ്മളെ സൂക്ഷ്മ ശരീരത്തിലുള്ളത്, ആ സൂക്ഷ്മ ശരീരത്തിനനുസരിച്ചുള്ള ഒരു ശരീരമായിരിക്കും നമുക്ക് ലഭിക്കുക അടുത്ത ജന്മത്തിൽ. അതാണ് തമോ ഗുണമായിട്ടുള്ള കാര്യത്തിലേക്ക് ഒരിക്കലും നമ്മൾ പോകരുതെന്ന് പറഞ്ഞ കാര്യം എന്താണ്? നമുക്ക് അങ്ങനത്തെ ഉള്ള ഒരു ജന്മമായിരിക്കും. കാരണം നമ്മൾ അറിയാതെ നമ്മളെ സൂക്ഷ്മ ശരീരം, നമ്മൾ പഠിച്ചിട്ടുണ്ട് സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം. ആ സൂക്ഷ്മ ശരീരത്തിലേക്ക് എന്താണ് നമ്മുടെ അവബോധം ഇങ്ങനെ വരും. നമ്മളെ സോഫ്റ്റ്വെയർ ആണ്. അത് വന്നു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിലേക്ക് അതാണ് അതിന്റെ സോഫ്റ്റ്വെയർ. ആ ശരീരം അതിന് ലഭിക്കും. അതാണ് പറഞ്ഞത്, ബദ്ധാത്മാവ് ഭൗതികയിൽ കുടുങ്ങിക്കിടക്കുന്നു, ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അത് കിട്ടി, നമുക്കൊരു ശരീരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനനുസരിച്ച് ജീവിക്കും. മാനദണ്ഡം: എന്തിനെ ആശ്രയിച്ചാണ് കർമ്മവേദി ലഭിക്കുന്നത്? പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച്, ഇന്ദ്രിയ സുഖം അനുഭവിക്കാനുള്ള കഴിവിനനുസരിച്ച്. അപ്പൊ നമുക്ക് നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങള്, ഇപ്പൊ നമ്മ ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലെ? നമുക്ക് ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറയാം, നമുക്ക് മാംസം കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണെന്ന് ഇരിക്കും. അവന് ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, അവൻ ഡൈജസ്റ്റ് ആവില്ല പ്രോബ്ലം. അപ്പൊ അവൻ എന്ത് വേണം? അവൻ ആഗ്രഹമുള്ളതിനനുസരിച്ച് ഒരു കടുകയായി മാറിയാൽ അത് മുഴുവൻ ആസ്വദിക്കാൻ പറ്റുള്ളൂ, എല്ലാതും കഴിക്കാൻ പറ്റുള്ളൂ. അതാണ് പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് ഇന്ദ്രിയ സുഖം അനുഭവിക്കാനുള്ള കഴിവ്. അപ്പൊ എന്താ നമുക്ക് അപ്പൊ പരിപൂർണമായിട്ട് നമ്മളെ സൂക്ഷ്മ ശരീരം അതിനനുസരിച്ച് സെറ്റാവും. നമുക്ക് ആഗ്രഹമുണ്ട് പക്ഷെ കിട്ടണില്ല. അപ്പൊ എന്താ? ആ ശരീരം തന്നെ നമുക്ക് അങ്ങോട്ട് തരും. അതാണ് പറയുന്നത്. അതാണ് ആർക്ക് കിട്ടണമെന്ന് പറയുന്നത്. ആ മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മൾ ആർജിക്കുന്ന സ്വഭാവം, അതാണ് കർമ്മബലം എന്ന് പറയുന്നത്. ആ കർമ്മം നമ്മളുടെ ഉള്ളില് സൂക്ഷ്മ ശരീരത്തിൽ കിടക്കുന്നുണ്ട്. അതിനനുസരിച്ച് അടുത്തൊരു ശരീരം അല്ലെങ്കിൽ ആ ശരീരം കിട്ടി നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുന്ന നമുക്ക് അതിനനുസരിച്ചുള്ള ഇന്ദ്രിയ ആസ്വാദനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പറയുന്നത്. അടുത്തത് ക്ഷേത്രജ്ഞൻ, ശരീരത്തെ അറിയുന്നവൻ. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റ് തന്നെ, ശരീരവും ശരീരത്തെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് മനസ്സിലാക്കണം. ശരീരത്തിന്റെ വിവിധ മാറ്റങ്ങൾ, അവബോധജന്യമായ ധാരണ. അപ്പൊ നല്ല ഭംഗിയായിട്ട് വരച്ചതായത്. അടുത്തത് എന്താണ്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ശരീരവും ജീവാത്മാവ് അല്ലെ? ജീവാത്മാവ് എന്ന് പറഞ്ഞാണ് ശരിക്കും ക്ഷേത്രജ്ഞൻ, അല്ലെങ്കിൽ പരമാത്മാവ് എന്നും പറയാം. പരമാത്മാവ് എന്ന് പറയുമ്പോൾ എല്ലാ ശരീരങ്ങളുടെയും നിയന്ത്രിക്കുന്ന, എല്ലാ ശരീരത്തിനെയും പറ്റിയും അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞൻ, അതായത് പരമാത്മാവ് എന്ന് പറയാണ്. അടുത്തത് ഭഗവത്ഗീതയിലെ 3-ാം വിഭാഗത്തിൽ അറിവിന്റെ താരതമ്യം. പിന്നെ നമ്മൾ ഭഗവത്ഗീതയെ പറ്റി ഒന്ന് ജസ്റ്റ് നമ്മൾ പറഞ്ഞ പോയിന്റ് തന്നെയാണിത്. അപ്പൊ ഒന്നാമത്തെ ഭഗവത്ഗീതയിൽ 1 തൊട്ട് 6 വരെയുള്ള ചാപ്റ്ററിൽ പറയുന്നത് ക്ഷേത്രജ്ഞനായ ജീവസത്തയെക്കുറിച്ചും ആ ജീവന് ഏത് വിധത്തിൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാൻ സാധിക്കുമെന്നും കുറിച്ച് വിവരിക്കുന്നു. ഈ അധ്യായത്തിൽ പറയുന്നതാണ്. പിന്നെ 7 തൊട്ട് 12 വരെയിൽ പറയുന്നത് ഭക്തിയുത സേവനത്തെക്കുറിച്ചും ഭഗവാനെ കുറിച്ചും പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പരമദിവത്വം പുരുഷനായ കൃഷ്ണന്റെ സമുത്കൃഷ്ടമായ ജീവാത്മാവിനെ താരതമ്യത്തിലുള്ള ആശ്രിതത്തെയും എടുത്തു കാട്ടുന്നു. 4 തരം സുഹൃത്തുക്കൾ ഭഗവാനെ സമീപിക്കുന്നു. അധ്യായം 13 തൊട്ട് 18 വരെ ജീവസത്തയ്ക്ക് ഭൗതിക പ്രകൃതിയുമായി ബന്ധമുണ്ടായത് എങ്ങനെ, ബലപ്രക്രിയയിൽ എങ്ങനെയാണ് ജീവസത്തയ്ക്ക് മോചനം ലഭിക്കുന്നത്, നമുക്ക് പഠിച്ചു വരും, കുഴപ്പമില്ല. അപ്പൊ ജനറൽ ആയിട്ടൊന്ന് പറഞ്ഞാണ്. ഓരോ അധ്യായത്തിന് 1 തൊട്ട് 6 വരെയുള്ള അധ്യായം എന്താണ് പറയുന്നത്, 7 തൊട്ട് 12 വരെയുള്ള അധ്യായം എന്ത് പറയുന്നത്, 13 തൊട്ട് 18 വരെയുള്ള അധ്യായങ്ങള് എന്താണ് പറയുന്നതെന്ന് പറഞ്ഞു തരാണ്. ഒന്നാമത്തെ എന്ന് പറയുമ്പോ ജീവസത്തനെ പറ്റി നമുക്ക് പറഞ്ഞു തരാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരും, അപ്പൊ നമുക്ക് നോക്കാം, കുഴപ്പമില്ല. അപ്പൊ ഇത് ക്ഷേത്രജ്ഞൻ എന്താണെന്ന് മനസ്സിലാക്കാം. ക്ഷേത്രം എന്താണെന്ന് മനസ്സിലായി, ക്ഷേത്രജ്ഞൻ എന്താണെന്ന് മനസ്സിലായി.
ഓക്കെ, അടുത്ത മൂന്നാമത്തെ ശ്ലോകം പറയുന്നത് ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യജ്ഞാനം മതം മമാം. ഹേ ഭാരതവംശ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ നമ്മൾ പറഞ്ഞത് തന്നെ. അപ്പൊ ഭഗവാനും എന്താണ്? ക്ഷേത്രജ്ഞനാകുന്നു. കാരണം എന്താണ്? സർവ ശരീരങ്ങളിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. നമ്മളെ ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, ഭഗവാന് ക്ഷേത്രജ്ഞൻ. പക്ഷെ ഭഗവാൻ എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്നു എന്നാണ് അതിൽ പറഞ്ഞത്. ക്ഷേത്രജ്ഞനത്തെ പറ്റി പറയാണ്. അപ്പൊ അതിന് ഈ ഫോട്ടോ ശ്രദ്ധിച്ചാൽ അറിയാം നമ്മള്. കാരണം നമ്മള് ജീവാത്മാവും പരമാത്മാവും എന്താണ്? നമ്മുടെ ശരീരത്തിന്റെ ഒരു ബന്ധവുമില്ല. ഉണർന്നിരിക്കുമ്പോൾ, ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കിടന്നുറങ്ങുമ്പോഴും ഒക്കെ എന്താണ്? ക്ഷേത്രജ്ഞനും അതുപോലെ തന്നെ ഭഗവാനും ജീവാത്മാവും അവിടെ ഉണ്ട്. അവർക്കൊരു വ്യത്യാസവും ഇല്ല എന്നാണ് ഈ ഫോട്ടോയിൽ കാണിച്ചു തരുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാവേണ്ട, സ്പീഡ് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്ന് പറയണം, എനിക്കറിയില്ല. എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തണമെങ്കിൽ പറയണം. രേഷ്ണ, മനസ്സിലാവുന്നുണ്ടോ? സ്പീഡ് കൂടുന്നുണ്ടോ? സ്പീഡ് കുറയുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട് പ്രഭു. സ്പീഡ് കൂടുന്നുണ്ടോ? സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല പ്രഭു. ഇല്ല അല്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണട്ടാ ഹരേഷ്ണ, എനിക്ക് അറിയില്ല. അതാണ് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട്, മനസ്സിലായില്ലേ, എന്തെങ്കിലും പോയിന്റ്സ് മനസ്സിലായില്ലെങ്കിൽ അപ്പൊ തന്നെ അൺമ്യൂട്ട് ചെയ്തിട്ട് ചോദിച്ചോളൂ കേട്ടോ ഹരേഷ്ണ. അടുത്തത് പ്രകൃതി പുരുഷ ക്ഷേത്രജ്ഞൻ. ഒന്നുകൂടെ മൂന്നാമത്തെ ശ്ലോകത്തിന് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ പറഞ്ഞു തരാണ്. അതിൽ വരുമ്പോൾ ജ്ഞാനം, ക്ഷേത്രവും ക്ഷേത്രജ്ഞനെ കുറിച്ചിട്ടുള്ള സൂക്ഷ്മമായി പഠിക്കല്. ഇപ്പൊ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ. ഇപ്പൊ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ശരി, ഇപ്പൊ പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരം, ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോൾ അത് രണ്ടെണ്ണം ഉണ്ട്, പരമാത്മാവ് ജീവാത്മാവ്. പരമാത്മാവ് എന്ന് പറഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ജീവാത്മാവ് എന്ന് പറയുമ്പോൾ എന്താണ്? പരമാത്മാവ് കൃഷ്ണന്റെ വിസ്തരണമാണ്. ഭഗവാൻ വിവരിക്കുന്നത് ഞാനും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവ് സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്നു. അപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ തന്നെ അംശമാണ്, ഡയറക്റ്റുള്ള അംശമാണത്. ഭഗവാൻ പരമാത്മാവാണ്, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്, എല്ലാ ശരീരത്തിനും നിലനിൽക്കുന്നു. ഇതാണ് ഫസ്റ്റ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ക്ഷേത്രജ്ഞനാണ് പരമാത്മാവ്. ഇപ്പൊ രണ്ടാമത്തെ ക്ഷേത്രജ്ഞൻ. അപ്പൊ എന്താണ്? കേൾക്കുന്നില്ലല്ലോ. കേൾക്കണില്ലേ? കേൾക്കുന്നുണ്ട് പ്രഭു, കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? കേൾക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ എന്താണ്? ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോള് ഭഗവാനും ക്ഷേത്രജ്ഞനാണ്, ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്. അതാണ് പറയുന്നത്. പിന്നെ അടുത്തത് എന്താണ് പറയുന്നത്? ജ്ഞാനം. ജ്ഞാനത്തെ പറ്റി പറയുന്നത് എന്താണ്? ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മാവും ശരീരം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാം. അതാണ് ജ്ഞാനം. അതാണ് പറയുന്നത്. അതായത് ജീവാത്മാവും പരമാത്മാവിനെ കുറിച്ചുള്ള അറിവ്. ജീവാത്മാവ് എന്താണെന്ന്, എൻ്റെ ഉള്ളിലുള്ള ജീവാത്മാവ് എന്താണ്, ഞാൻ എന്താണെന്നുള്ള അറിവിനാണ് ജ്ഞാനം. അറിയേണ്ടത് എന്താണ്? ജ്ഞേയം എന്ന് പറഞ്ഞത് പരമാത്മാവിനെ കുറിച്ചാണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം. 6 കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ 6 കാര്യങ്ങളില് ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോൾ അത് പരംപുരുഷൻ, അത് 2 തന്നെ, പരമാത്മാവ്, ജീവാത്മാവ്, അതാണ് ക്ഷേത്രജ്ഞൻ. അതുപോലെ തന്നെ അടുത്തത് എന്താണ്? ജ്ഞാനം. ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം, അതിനെ കുറിച്ചുള്ള അറിവ്, അതാണ് ജ്ഞാനം. ആ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാലേ നമുക്ക് പരമാത്മാവ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതാണ് ജ്ഞേയം. അറിയേണ്ടത് ആരെ? പരമാത്മാവിനെ. ഇതിനൊരു കാരണമുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു വരുമ്പോഴാണ്, അതാണ് ബഹുനാൻ ജന്മനാമന്ദ ജ്ഞാനവാൻ മാം പ്രബുദ്ധതേ വാസുദേവൻ സർവമധ്യ സമഹാത്മാ സുദുർലഭ എന്ന് പറഞ്ഞത്. കാരണം ജ്ഞാനം, ഇതിന്റെ പിറകിൽ ഒരാളുണ്ടെന്ന് ജ്ഞാനമുള്ള ഒരാൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിന്റെ പിറകെ പോകും. അപ്പോഴാണ് അതിന് ജ്ഞേയമായിട്ട് മാറുന്നത്. അപ്പൊ ശ്രീകൃഷ്ണൻ അപ്പൊ ജ്ഞാനത്തെ ഇവിടെ വിശദീകരിക്കുകയാണ്. ഓക്കെ ഹരേ കൃഷ്ണ.
ഇനി ജീവാത്മാവ് പരമാത്മാവ് ഇത് തമ്മിലുള്ള വ്യത്യാസം ഒന്നും കൂടെ നമുക്കറിയാം, എന്നാലും ഒന്നും കൂടെ പറഞ്ഞു തരാണ്. ജീവസത്തക്കളാണ് ജീവാത്മാവ്. അത് ഭഗവാന്റെ അംശമാണ്. മമവംശ ജീവലോകം എന്ന് പറഞ്ഞ ഭഗവാന്റെ അംശങ്ങളാണ് എന്ത് ജീവസത്തകൾ. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഭഗവാന്റെ രൂപം തന്നെയാണ് ജീവാത്മാവിനുള്ളത്. ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് ജീവാത്മാവ്. അത് നമ്മുടെ സ്വരൂപാവസ്ഥ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. ജീവസത്തകളാണ് ജീവാത്മാക്കള്. പരിപാലകനായ ദൈവം പരമാത്മാവാണ്. എല്ലാത്തിനും നിയന്ത്രിക്കുന്നത് ആരാണ്? പരമാത്മാവ്. ജീവസത്തകൾ എന്താണ്? സ്വന്തം ശരീരത്തെ മാത്രം നിയന്ത്രിക്കാൻ പറ്റും. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്. പിന്നെ ചെറുതാണ് ആര്? ജീവാത്മാവ്, അണു. ആത്മാവിന്റെ വലിപ്പം മുടിയുടെ തുമ്പിന്റെ 10,000-ത്തിലൊരു അംശം. 10,000-ത്തിലൊരു അംശം. അപ്പൊ നമ്മളെ ജീവാത്മാവ് അത്രയും ചെറുതാണ്. പക്ഷെ പരമാത്മാവോ വിഭുവാണ്. ഭഗവാന്റെ ആത്മാവ് അല്ലെങ്കിൽ ഭഗവാന്റെ ആത്മാവും ഭഗവാന്റെ ശരീരവും ഒക്കെ ഒന്നാണ്. അപ്പൊ എന്താണ്? ഭഗവാന്റെ ആത്മാവ് അല്ലെങ്കിൽ ഭഗവാന്റെ ശരീരത്തിനെ പറ്റി നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അതാണ് വിഭു. അപ്പൊ പരമാത്മാവ് എപ്പോഴും വിഭുവാണ്, ജീവാത്മാവ് എപ്പോഴും അണുവാണ്. അപ്പൊ അതിനൊരു ഉദാഹരണം പറയാണ്, ഏറ്റവും വളരെ ചെറുത്. അപ്പൊ ഇത് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കണം. ഇപ്പോഴത്തെ ന്യൂ ടെക്നോളജി അനുസരിച്ച് ഏറ്റവും ചെറിയായിട്ടുള്ള അംശങ്ങളെ ഭൂതക്കണ്ണാടി വെച്ചിട്ട് അല്ലെ, ഇലക്ട്രോണിക്സ് മൈക്രോസ്കോപ്പ് വെച്ചിട്ടൊക്കെ കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ജീവാത്മാവിനെ കാണാൻ പറ്റില്ലേ? ഇല്ലല്ലോ പ്രഭു, പറ്റുമോ? ഞാനത് അങ്ങോട്ട് മുടിയിലെ ഇതിൽ ക്ലിയർ ആയിട്ട് ഇതിന് മുടിയിലെ തുമ്പിന്റെ 10,000-ത്തിലൊരു അംശം അനുഭവിച്ചറിയാൻ കാണാൻ പറ്റത്തില്ല. ഭൗതികമല്ലല്ലോ, അതിനൊരു ഭൗതികമല്ല ഹരേഷ്, ഭൗതികമല്ല. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഭൗതികമല്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള ഒരു വസ്തു വെച്ചിട്ട് ആത്മീയമായിട്ടുള്ള ഒരു വസ്തുവിനെ കാണാൻ കഴിയില്ല. പിന്നെ അടുത്ത ഞാൻ ഇതിനോട് ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുന്നു. ഈ ആത്മാവ് എന്ന് പറഞ്ഞത് എവിടെ ഇരിക്കുന്നത്? ഹൃദയത്തിനുള്ളിലല്ലോ. ആത്മാവിന്റെ ഹൃദയത്തിനുള്ളില് ആത്മാവായിട്ട്. അത് ശരീരത്തിൽ മുഴുവനും വ്യാപിച്ചിരിക്കണം. അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പോയിന്റ് ചെന്ന് ഇരിക്കല്ല. അതും തെറ്റാണ്. അപ്പൊ നമ്മളിപ്പോ ഇത് ഈ 2 പോയിന്റ് എടുത്തിട്ട് മുടിയിലെ തുമ്പിന്റെ 10,000-ത്തിലൊരു അംശമാണല്ലോ. അപ്പൊ നമുക്ക് ഭൂതക്കണ്ണാടി വെച്ച് കാണാൻ പറ്റൂല. ഇത് ഭൗതികമല്ല, ഇത് ആത്മീയമായിട്ടുള്ള വസ്തുവാണ്. ഇതൊരു പർട്ടിക്കുലർ പോയിന്റിലല്ല, അത് മുഴുവൻ ശരീരത്തിലുള്ളതാണ്. ഇപ്പൊ നമ്മളെ ഇലക്ട്രിസിറ്റി എങ്ങനെയാണ്? ഇലക്ട്രിസിറ്റി വരുന്ന പോലെ ഇലക്ട്രിസിറ്റി ഉണ്ട് അല്ലെ? അത് ഒന്നിച്ച് സ്പ്രെഡ് ആവും അല്ലെ? ഒരു മിക്സി വർക്ക് ചെയ്യുമ്പോൾ ഇലക്ട്രിസിറ്റി എവിടെ നിന്ന് ചോദിച്ചാൽ എവിടെ നിന്ന് പറയാൻ പറ്റും? അതെല്ലായിടത്തും ഉണ്ട് അല്ലെ? എന്നിട്ട് പറഞ്ഞ പോലെയാണ്. അപ്പൊ ജീവാത്മാവ് ചെറുതാണ്. ശക്തി, ജീവാത്മാവിന്റെ ശക്തിയും പരമാത്മാവിന്റെ ശക്തിയും നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. കാരണം പരമാത്മാവിനെ പറ്റി ജീവാത്മാവ് വളരെ ചെറുതാണ്, പുല്ലിംഗാണ് പറയുന്നത്. സ്വന്തം ശരീരത്തെ അറിയുന്നവൻ വ്യക്തിഗത ജീവാത്മാവ്. അപ്പൊ നമ്മളെ ശരീരത്തെ അറിയുന്നത് ആരാണ്? ജീവാത്മാവ് അല്ലെ? നമ്മുടെ ശരീരത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നത് ജീവാത്മാവിനാണ്. ഭഗവാനാണോ? ഭഗവാൻ എന്ന് പറയുമ്പോൾ എന്താണ്? സർവ്വ ശരീരങ്ങൾക്കും സർവാധികാരി. മൗലികമായി രാജാവകാശം രാജാവിൻ്റെതാണ്. ഇപ്പോ നമുക്ക് എല്ലാവർക്കും വീടുണ്ട് അല്ലെ? അപ്പൊ നമ്മളെ വീട് നമുക്കാണ്. പക്ഷെ രാജാവിനോ? എല്ലാവരുടെ വീടും രാജാവിൻ്റെയാണ്. എന്നത് പറഞ്ഞ പോലെയാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. അടുത്തത് ജീവാത്മാവ് രണ്ടാമത്തെ ഇന്ദ്രിയങ്ങളുടെ രണ്ടാമത്തെ പ്രവർത്തനങ്ങളെ നിയന്ത്രണങ്ങളാകുന്നു. ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ നേതാവ്, സർവ്വപ്രവർത്തന മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിലാകുന്നു. നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. പക്ഷെ ഭഗവാനോ? എല്ലാ ഇന്ദ്രിയങ്ങളുടെ നിയന്താവാണ്. അതാണ് ഭഗവാനെ ഋഷികേശൻ എന്ന് പറയുന്നത് അല്ലെ? അതാണ് പറഞ്ഞത് നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെയും നമ്മുടെ ശരീരത്തിനെ നിയന്ത്രിക്കാനുള്ള കഴിവുള്ളൂ. അതായത് ജീവാത്മാവിന് ചുരുക്കി പറഞ്ഞിട്ടുള്ളൂ, ജീവാത്മാവിന് ലിമിറ്റഡ് ആണ്, മറ്റേത് അൺലിമിറ്റഡ് ആണ്. ഭഗവാൻ എന്ന് പറയുമ്പോൾ അൺലിമിറ്റഡ് ആണ്, ജീവാത്മാവ് പറയുമ്പോൾ എല്ലാതും ലിമിറ്റഡ് ആണ്. ജീവസത്ത ചെറുതാണ്. അതേപോലെ തന്നെ ഈ ശരീരത്തിന് മാത്രം കൺട്രോളുള്ളൂ, ഈ ഇന്ദ്രിയങ്ങളെ മാത്രം നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. പിന്നെ പിഴവ് പറ്റാവുന്നതാണ്. നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ ഇവിടെ
തെറ്റുകളേ ഉള്ളൂ, ശരികളേ ഇല്ല. അപ്പൊ നമ്മൾ തെറ്റ് പറ്റിയിരിക്കും. ചെളിവെള്ളത്തിൽ വീണ വ്യക്തിക്ക് ചെളി പറ്റാതിരിക്കില്ല എന്നത് പറഞ്ഞ പോലെ പിഴവ് പറ്റിയിരിക്കും ജീവാത്മാവിനെ. പിന്നെ പരമാത്മാവിനെ പറ്റി പറയുമ്പോഴോ എന്നേക്കും സ്നേഹിക്കുന്ന ഒരു യജമാൻ, ആശ്രിതൻ. ഇപ്പൊ എന്താണ് സ്നേഹിക്കുന്നവൻ? എപ്പോഴും എല്ലാവരും സ്നേഹിക്കുന്നവനാണ് ആര്? ഭഗവാൻ. പക്ഷെ എന്താണ്? സ്നേഹമുള്ള ഒരു സേവകൻ. ഇപ്പൊ ജീവാത്മാവിനെയും പരമാത്മാവിനെയും ഒന്നും കൂടെ കമ്പയർ ചെയ്യാനാണ് സ്നേഹമുള്ള ഒരു സേവകൻ. അതായത് ജീവാത്മാവ് എപ്പോഴും എന്താണ്? ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, സേവകനാണ്. പക്ഷെ ഭഗവാനോ എല്ലാവരെയും, അല്ലെങ്കിൽ ആനന്ദം, അത് സ്വയം ആനന്ദിക്കുന്നവനാണ് ആര്? ഭഗവാൻ. പക്ഷെ നമ്മളെന്താണ്? ഭഗവാനെ ആനന്ദിപ്പിക്കേണ്ടവനാണ്. അപ്പൊ ജീവാത്മാവ് എന്താണ് നമുക്ക് പറഞ്ഞു തരാണ്. പിന്നെ ഭഗവാന് ഒരിക്കലും തെറ്റ് പറ്റില്ല, അച്യുതൻ അല്ലെ, തെറ്റ് പറ്റാത്തവൻ എന്നാ പറയുന്നത്. പിന്നെ അസംഖ്യം ജീവസത്തകളുണ്ട്. ഏത്? ജീവാത്മാവ് എന്ന് പറയുമ്പോ ഒന്നല്ല, അങ്ങനെ അസംഖ്യം. ഇപ്പൊ ഒരു രാജ്യത്തില് കുറെ വീടുകൾ ഉള്ളതുപോലെ തന്നെ അസംഖ്യം ജീവസത്തകളുണ്ട്. സർവ്വ ജീവസത്വം ഹൃദയത്തിലും അണുവിൽ കൂടി പരമാത്മാവ് കൂടിക്കൊള്ളുമെങ്കിലും ഒരു പരമാത്മാവ് മാത്രമേ ഉള്ളൂ. ജീവസത്ത അനേകമുണ്ട് അല്ലെ. നമ്മളൊക്കെ വ്യത്യാസമാണ്, വേറെ ജീവനാണ്, ജീവാത്മാക്കളാണ്. പക്ഷെ പരമാത്മാവ് എന്ന് പറഞ്ഞ എല്ലാ ശരീരത്തിലുണ്ട്, പക്ഷെ അല്ലാതെ ഒന്നാണ്. അതായത് നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവിന്റെ പരമാത്മാവിന്റെ പേര് എന്താണ്? 3 തരം വിഷ്ണുവിൽ ഏത് വിഷ്ണുവാണ് നമ്മുടെ ഉള്ളിലുള്ളത്? ഏതാ? ഏത് വിഷ്ണുവാണ് നമ്മുടെ ഉള്ളിലുള്ളത്? ക്ഷീരോദയസായ വിഷ്ണു അല്ലെ. 3 വിഷ്ണുമാരുള്ളില് ക്ഷീരോദയസായ വിഷ്ണുവാണ് നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവ്. അപ്പൊ പരമാത്മാവ് ഒന്നുള്ളൂ, പക്ഷെ എല്ലാവരെ ശരീരത്തിലും പരമാത്മാവുണ്ട്. പക്ഷെ ജീവാത്മാവോ എല്ലാവരും ശരീരത്തിലും വെവ്വേറെ ജീവാത്മാക്കളാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ പരമാത്മാവ് ഒന്നുള്ളൂ, ആ പരമാത്മാവ് എല്ലാവരുടെ ശരീരത്തിലുണ്ട്. പക്ഷെ ജീവാത്മാവ് എന്ന് പറയുമ്പോ ഓരോരുത്തരുടെ ശരീരത്തിലും ഓരോ ജീവാത്മാവ്, നമ്മൾ സാധാരണ രീതിയിൽ അതാണ് കമ്പയർ ചെയ്യുന്നത്. ഒന്നെന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞ് ജീവാത്മാവ് പരമാത്മാവ് എന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞത് ജീവസത്തകളാണ് ജീവാത്മാക്കൾ. പിന്നെ പരിപാലകനായ ദൈവം പരമാത്മാവ്. അപ്പൊ ജീവസത്തകളാണ്, അത് ഒരു ജീവൻ, ഒരു ജീവസത്ത. പിന്നെ അണു, വിഭു. പിന്നെ ആത്മാവ്, നമ്മുടെ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ മാത്രമേ അറിയുള്ളൂ. പരമാത്മാവിന് എല്ലാ ശരീരത്തിനും പറ്റി അറിയാൻ പറ്റും. പിന്നെ എന്താ പറയുന്നത്? നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും, ഭഗവാൻ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ പറ്റും. ഭഗവാനാണ് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥൻ. അതാണ് ഋഷികേശ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് തെറ്റുകൾ പറ്റും, ഭഗവാന് തെറ്റുകൾ പറ്റില്ല. പിന്നെ ഭഗവാനെയാണ് നമ്മൾ സേവിക്കേണ്ടത്. പിന്നെ ഭഗവാനോ അത് മുഴുവനും ആസ്വദിക്കുന്നവനാണ്. അതാണ് ഒന്ന് ആശ്രിതനും, ഒന്ന് അത് ഇത് പറയാം നമ്മൾ ആശ്രിതനാണ്. അതല്ലെങ്കിൽ ഭഗവാനെ സേവിക്കേണ്ടവനാണ് ജീവാത്മാവ്. പിന്നെ എന്താണ്? ജീവസത്തകൾ എന്ന് പറഞ്ഞാൽ അനവധി ഉണ്ട്, ഒന്നല്ല, അനേകായിരമുണ്ട്. പലതും പലതായിരിക്കും. നമ്മുടെ സ്വരൂപം വ്യത്യസ്തമായിരിക്കും. സ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപമാണെങ്കിൽ നമ്മളൊരു ജീവസത്യാണ്. പക്ഷെ ഭഗവാനല്ല, ഭഗവാൻ ഒന്നേ ഉള്ളൂ. ആ ഭഗവാൻ എല്ലാവരും ഹൃദയത്തിലുണ്ട് എന്തായാലും. അതാണ് പ്രത്യേകത. അപ്പൊ നമ്മുടെ ഉള്ളില് 2 തരം ആത്മാക്കളുണ്ട്, ഒന്ന് ജീവാത്മാവ്, ഒന്ന് പരമാത്മാവ്. പക്ഷെ പരമാത്മാവ് ഒന്നുള്ളൂ, അത് എല്ലാ ജീവാത്മാക്കളിൽ എല്ലാ ശരീരത്തിലുണ്ട്. ജീവാത്മാവ് എല്ലാവരുടെ ശരീരത്തിന് വെവ്വേറെ ജീവാത്മാക്കളാണ്. നമ്മളെ ശരീരം വെടിഞ്ഞ്, അതാണ് നമ്മളെ വ്യക്തിത്വം ഏത് സമയത്തും നിലനിൽക്കും എന്ന് പറഞ്ഞത്. ഏത് സമയത്തും നമുക്ക് നമ്മുടേതായ വ്യക്തിത്വം ഉണ്ടാവും. ഹരേ കൃഷ്ണ. ഇത് ക്ലിയർ ആയ? ഹരേ കൃഷ്ണ പ്രഭു. അതില് ആശ്രിതൻ എന്ന് പറയുന്നത് ജീവാത്മാവല്ലേ? അതെ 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 അതെ. നമ്മള് ഭഗവാനെ സേവിക്കാൻ സ്ലൈഡിൽ എഴുതിയിരിക്കുന്ന ഒരു മിസ്റ്റേക്ക് ആണോ എന്ന് എനിക്ക് സംശയം. ആശ്രിതനല്ലേ? അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട് അല്ലെ? ഓക്കെ ഓക്കെ ഓക്കെ. നമ്മള് ഭഗവാനെ സേവിക്കേണ്ടവരാണ് അല്ലെ? നമ്മൾ സേവകരാണ്. ഭഗവാൻ എല്ലാതും ആസ്വദിക്കുന്നവനാണ്. ഓക്കെ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇത് ക്ലിയർ ആയ? പ്രഭു ഒന്നുകൂടി ചോദിക്കട്ടെ. പറയൂ. നമ്മുടെ
ശരീരത്തിൽ എല്ലായിടത്തും ആത്മാവ് നിറഞ്ഞിരിക്കുന്നു, ജീവാത്മാവ് നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആത്മാവ് ശരീരത്തെ പൊതിഞ്ഞിരിക്കുന്നില്ലെങ്കിൽ ആത്മാവിന്റെ അകത്താണ് ശരീരം എന്ന് കരുതാൻ പറ്റും. എനിക്ക് മനസ്സിലായില്ല.